അതായത് ഷൊർണൂരിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ മാറിയുള്ള ഇന്ത്യൻ ഓയിലിന്റെ പമ്പിലാണ് ഈ പ്രതി എത്തിയതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇവിടേക്ക് ഏകദേശം 1.5 കിലോമീറ്റർ ഉണ്ട്. തൊട്ടടുത്ത് തന്നെ ഈ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെ മറ്റൊരു പമ്പുണ്ട്. പക്ഷേ പ്രതി ഇവിടെയാണ് എത്തിയത്. ഏകദേശം 1.5 കിലോമീറ്റർ അകലെയുള്ള ഈ ഒരു പെട്രോൾ പമ്പിലാണ് എത്തിയതെന്നാണ് നിലവിൽ വിവരം. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉൾപ്പെടെ ഇവിടേക്ക് എത്തി ഈ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു എന്നാണ് പമ്പിൽ നിന്നുള്ള ആളുകൾ പറയുന്നത്. നിലവിൽ ഈ പമ്പിലെ ജീവനക്കാരും തന്നെ പ്രതികരിക്കാൻ തയ്യാറല്ല. കാരണം അവർ ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിനാൽ പ്രതികരിക്കാൻ തയ്യാറല്ല എന്നാണ് നിലവിൽ അവർ നമ്മളോട് പറഞ്ഞത്. ഈ പമ്പിലേക്ക് പ്രതി എത്തിയത് ഓട്ടോയിലാണ് എത്തിയത്. രാത്രിയോടടുപ്പിച്ച്, അതായത് വൈകിട്ട് 7 മണിക്കാണ് ഈ ട്രെയിൻ ഇവിടെ നിന്നും ഉള്ളത്, സമയമുള്ളത്. അപ്പോൾ അതിന് തൊട്ട് മുൻപായി തന്നെ ഏകദേശം 6 മണിക്ക് ശേഷം ഒരു ഓട്ടോയിൽ കയറി ഇവിടെ എത്തി പെട്രോൾ വാങ്ങി തിരികെ പോയി എന്നാണ് നിലവിൽ ഇപ്പോൾ നമ്മൾ ഇവിടെ എത്തിയ പമ്പിലെ ജീവനക്കാരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലായത്. പക്ഷേ അവർ ഇക്കാര്യം ഓൺ ക്യാമറ പറയാൻ തയ്യാറല്ല എന്നാണ് നമ്മളോട് പ്രതികരിച്ചത്. സ്ഥിരീകരിക്കുന്നുണ്ട് അത് ക്യാമറയിൽ അല്ലെങ്കിൽ പോലും. അപ്പോൾ അന്വേഷണ സംഘം ഇവിടെ എത്തി ഇവരുടെ മൊഴിയടക്കം ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടാകും, ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാകും. അപ്പോൾ സ്ഥിരീകരിക്കപ്പെടുകയാണോ ഇവിടെ നിന്നാണ് ഈ പെട്രോൾ വാങ്ങിയതെന്ന്? വളരെ പ്രധാനപ്പെട്ട തെളിവാണോ ലക്ഷ്യം നിൽക്കുന്ന ഈ പമ്പിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ളത്? അതായത് ഈ ഇവിടുത്തെ ജീവനക്കാർക്ക് ഈ പമ്പിൽ വന്ന് വാങ്ങിയ പ്രതി വന്നു വാങ്ങിയതുമായി ബന്ധപ്പെട്ട് അത്ര ഓർമ്മയില്ല എന്നാണ് അവർ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിച്ചു. അവരുടെ DVR ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയി എന്നുൾപ്പെടെയുള്ള വിവരങ്ങളാണ് നിലവിൽ ലഭ്യമാകുന്നത്. പക്ഷേ അത് ഈ ഷൊർണൂർ ഭാഗത്തെ തന്നെ മറ്റ് പെട്രോൾ പമ്പുകളിലും ഇത്തരത്തിൽ സമാനമായ രീതിയിൽ പോലീസ് പരിശോധന നടത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ പമ്പിൽ നിന്നുള്ള ജീവനക്കാരുടെ വിവരങ്ങൾ ശേഖരിച്ചു. പക്ഷെ അവരാരും തന്നെ കൃത്യമായി ഈ വിവരം ഓർക്കുന്നില്ല എന്ന ഒരു കാര്യമാണ് ഈ ഉദ്യോഗസ്ഥരോട് ഉൾപ്പെടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് പമ്പിൻ്റെ ഉടമകൾ ഉൾപ്പെടെയുള്ള അവർ എത്തി സംസാരിച്ചാൽ മാത്രമേ ഇക്കാര്യത്തിൽ കൃത്യമായൊരു മറുപടി പറയാൻ കഴിയൂ എന്നാണ് ഇവിടുത്തെ പമ്പിലെ ജീവനക്കാർ പറയുന്നത്. ഈ ഷിഫ്റ്റിലുള്ള, അതായത് ഇപ്പോൾ പകൽ ഷിഫ്റ്റിലുള്ള ജീവനക്കാരാണ് ഇവിടെ ഉള്ളത്. എന്നാൽ രാത്രി ഷിഫ്റ്റിലുണ്ടായിരുന്ന ജീവനക്കാരാണ് ആ ഒരു സമയത്ത് പെട്രോൾ വാങ്ങിയെന്ന് കരുതപ്പെടുന്ന ആ ഒരു സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. അവരുമായി നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവരിപ്പോൾ ഈ സ്ഥലത്തില്ല. എന്തായാലും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തായാലും പമ്പിലെ ജീവനക്കാർ ഇപ്പോൾ പങ്കുവയ്ക്കാൻ തയ്യാറില്ല. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമായതിനാൽ തന്നെ എന്തായാലും നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ മാറിയുള്ള ഈ ഒരു പെട്രോൾ പമ്പിലെത്തി. ഇവിടെ ഓട്ടോയിലാണ് എത്തിയത്. ഹിന്ദിയിൽ സംസാരിച്ച് അത്തരത്തിൽ പമ്പിൽ നിന്ന് പെട്രോൾ വാങ്ങി മടങ്ങി എന്നാണ് നിലവിൽ ഈ നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ അക്കാര്യങ്ങളിലെല്ലാം തന്നെ ഈ പമ്പിൽ നിന്നുള്ള ജീവനക്കാർ കൃത്യമായി ആ വിവരം പോലീസ് ഉദ്യോഗസ്ഥരോടുൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് ഈ പോലീസ് ഇവിടെ എത്തിയ കാര്യങ്ങൾ തിരക്കിയപ്പോൾ മാത്രമാണ് ഇവർക്ക് ഇത് വ്യക്തമായതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും നഗര ഹൃദയത്തിലുള്ള പെട്രോൾ പമ്പ് തന്നെയല്ലേ ഈ പെട്രോൾ പമ്പിലേക്ക് എത്തുമ്പോൾ പമ്പിലെ CCTV ക്യാമറകൾ, സമീപത്തെ സ്ഥാപനങ്ങളുടെ CCTV ക്യാമറകൾ, ട്രാഫിക് പോലീസിന് ക്യാമറയുണ്ടെങ്കിൽ അത്, ഈ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ നിലയിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ CCTV ക്യാമറകൾ, അപ്പോൾ നിരവധി തെളിവുകൾ സ്വാഭാവികമായും ഉണ്ടാകുമല്ലോ. അവയുമൊക്കെ പോലീസ് പരിശോധിച്ചു എന്ന വിവരമുണ്ടോ? സ്ഥിരീകരിക്കുന്നുണ്ടോ അത്? അതായത് ഈ സ്ഥലത്തെ പ്രധാനപ്പെട്ട CCTV ക്യാമറകളെല്ലാം തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ഈ പെട്രോൾ പമ്പിലെ CCTV ക്യാമറകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചിട്ടുണ്ടെന്നാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഈ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് മറ്റൊരു പമ്പ് കൂടിയുണ്ട്. പക്ഷേ ആ ഒരു പമ്പിലല്ല ഇയാൾ എത്തിയതെന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് സ്വാഭാവികമായും ഒരുപക്ഷെ തൊട്ടടുത്ത പെട്രോൾ പമ്പിലേക്ക് എത്തുന്നതിന് വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഓട്ടോ പിടിച്ച് പെട്രോൾ പമ്പിലേക്ക് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വന്നപ്പോൾ ഓട്ടോക്കാർ ഇങ്ങോട്ടേക്ക് എത്തിച്ചതാകാം ഒരു പക്ഷേ, അല്ലെങ്കിൽ ഈ ഒരു പമ്പ് നേരത്തെ തന്നെ മനസ്സിലാക്കിയ ശേഷം ഇങ്ങോട്ടേക്ക് എത്തിയതാകാം. അങ്ങനെ പലവിധ കാരണങ്ങളുണ്ട്. പക്ഷേ അക്കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ എങ്ങനെയാണ് ഇവിടെ പ്രതി എത്തിയത്, എന്തുകൊണ്ടാണ് എത്തിയതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ വ്യക്തതയില്ല. എന്തായാലും നിലവിലത്തെ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ ഒരു പെട്രോൾ പമ്പിൽ പ്രതി എത്തി എന്നുള്ളതാണ് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരം. ഷൊർണൂരിലെ പെട്രോൾ പമ്പിൽ നിന്നാണ് MS ലിഷോയ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ലിഷോയ്, ഈ പമ്പിൽ നിന്ന് പെട്രോൾ 2 കുപ്പിയിലായി വാങ്ങിയതിന് ശേഷം തിരികെ ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി അവിടെ നിന്ന് എക്സിക്യൂട്ടീവിൽ കയറി ടിക്കറ്റ് എടുക്കാതെയായിരുന്നു യാത്ര എന്നതാണല്ലോ പറയുന്നത്. ഇപ്പോൾ ഒരു 3 മണിക്കൂറിലധികം യാത്ര ചെയ്തതിന് ശേഷമാണല്ലോ ആക്രമണം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പെട്രോൾ അടക്കം ടിക്കറ്റില്ലാതെ ഒരാൾ യാത്ര ചെയ്യുമ്പോൾ
അത് പിടിക്കപ്പെട്ടില്ല, പരിശോധിക്കപ്പെട്ടില്ല എന്നത് സാധാരണ നിലയിൽ വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നാണോ? അതോ ഈ എക്സിക്യൂട്ടീവ് ട്രെയിനിൽ ഇങ്ങനെ ടിക്കറ്റ് പരിശോധനയൊന്നും കാര്യക്ഷമമായി നടക്കാത്ത ഒരു ട്രെയിനാണോ? സ്ഥിരം യാത്രക്കാർ കൂടുതലായി യാത്ര ചെയ്യുന്ന ട്രെയിൻ എന്ന നിലയിൽ അത്തരം വിവരങ്ങളിലേക്ക് കൂടി അന്വേഷണ സംഘം പോയിട്ടുണ്ടോ? ഈ ട്രെയിനിൽ ടിക്കറ്റ് പരിശോധിക്കേണ്ട ഉദ്യോഗസ്ഥനെ അടക്കം അവരുടെ മൊഴിയടക്കം എടുത്തിട്ടുണ്ടോ? നിലവിൽ അതായത് പല ട്രെയിനുകളിലും സംബന്ധിച്ച് അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ഷൊർണൂരിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് സ്ഥിരമായി പോകുന്ന ട്രെയിനുകളിലൊന്നാണ് ഈ ടിക്കറ്റ് ഈ ഒരു പ്രതി സഞ്ചരിച്ചു എന്ന് പറയപ്പെടുന്ന ട്രെയിൻ. ഈ ഒരു ട്രെയിനിൽ ഒരുപക്ഷേ ടിക്കറ്റ് എന്തുകൊണ്ട് പരിശോധിച്ചില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷണം തന്നെ പരിശോധിക്കും. എന്തായാലും അതിൽ ടിക്കറ്റ് പരിശോധനയെല്ലാം എല്ലാ ട്രെയിനുകളിലും എന്തായാലും കാര്യക്ഷമമായി തന്നെ പല സമയങ്ങളിലും നടക്കുന്നു. പക്ഷേ പല സമയങ്ങളിലും ഇത്തരത്തിൽ ടിക്കറ്റ് എടുക്കാതെ ഈ ഓരോ ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഓരോരുത്തരും എത്തുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അക്കാര്യങ്ങളിലെല്ലാം തന്നെ അന്വേഷണ സംഘം കൃത്യമായൊരു പരിശോധനയാണ് നടത്തേണ്ടിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ അക്കാര്യങ്ങളെല്ലാം തന്നെ അതായത് ഈ ഒരു കേസിൻ്റെ വ്യാപ്തി നമുക്ക് മനസ്സിലാകും. ആ ഒരു കേസിൻ്റെ ഇത്രത്തോളം വലിയ ഒരു വ്യാപ്തി ഉള്ള ഒരു കേസായതിനാൽ തന്നെ ആ തലങ്ങളിലേക്കെല്ലാം തന്നെ അന്വേഷണം എന്തായാലും പോകും. ആ അന്വേഷണം ഇപ്പോൾ ഏത് തരത്തിലായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രത്യേക അന്വേഷണ സംഘം തന്നെയാണ് അത് നോക്കേണ്ടത് അല്ലെങ്കിൽ അത് വ്യക്തമാക്കേണ്ടത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട തലത്തിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറിയുള്ള ഈ പെട്രോൾ പമ്പിൽ നിന്ന് 2 കുപ്പി പെട്രോൾ വാങ്ങി അതിനുശേഷം പിന്നീട് ഇവിടെ നിന്നും വീണ്ടും ട്രെയിനിലേക്ക് കയറി ആ ട്രെയിനിൽ കോഴിക്കോട് ഭാഗത്തേക്ക് എത്തി എന്നുള്ളതെല്ലാം തന്നെ ആ ഒരു സമയം വരേക്കും ഇയാൾ പിടിക്കപ്പെട്ടില്ല എന്നുള്ളത് തന്നെ ഒരു ഗുരുതരമായൊരു വീഴ്ച ആയി തന്നെയാണ് കാണുന്നത്. പക്ഷേ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ അന്വേഷണ സംഘം എന്തായാലും ഇവിടെയെല്ലാം എത്തി വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്.